ശ്രദ്ധിക്കണേ. ഹായ് ഫ്രണ്ട്സ്, M4 മുണ്ടോമേഡിയുടെ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും ഒരു വ്ളോഗായിട്ട് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചത്തെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് തളിപ്പറമ്പ് കാരക്കുണ്ട് വാട്ടർഫ്ലോ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ നമ്മൾ കേട്ടെടുത്തോളം നല്ല സൂപ്പറായിട്ടുള്ള വാട്ടർഫ്ലോ ആണെന്ന് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ പരിസര പ്രദേശത്തൊക്കെ മറ്റുള്ള സ്ഥലങ്ങളും കൂടി കാണാനുണ്ട്. അപ്പോൾ നമുക്ക് അവിടെയുള്ള വിശേഷങ്ങൾ അവിടെ പോയി പറയാം. അപ്പോൾ അതുവരെ നാഷണൽ ഹൈവേ തളിപ്പറമ്പ് വഴിയാണ്. ശരിയായിട്ടുള്ള റൂട്ട് പഴയങ്ങാടി, പിലാത്തറ, മാതമംഗലം റൂട്ടാണ്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ തളിപ്പറമ്പ് എത്താനായിട്ടുണ്ട്. അപ്പോൾ തളിപ്പറമ്പിൽ നിന്ന് 20-25 മിനിറ്റോളമുള്ള ഓട്ടം ഉള്ളോട്ടേക്കുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ യാത്രയിൽ തന്നെയാണുള്ളത്. നല്ല ബ്ലോക്കൊന്നും ഇല്ലാതെ നല്ല സുഗമമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്നുണ്ട്. തളിപ്പറമ്പ് ടൗൺ എത്തിയിട്ടുണ്ട്. ശരിക്കും നമ്മുടെ ഈ വെള്ളച്ചാട്ടത്തിലേക്കുള്ള റൂട്ട് ശരിക്കും തളിപ്പറമ്പല്ല, പഴയങ്ങാടി വഴിയാണ് ശരിക്കുള്ള റൂട്ട്. അപ്പോൾ നമ്മൾ ഇതുവഴി വരാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു നമുക്ക് വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. പഴയങ്ങാടി വഴിയാണ് വരുന്നതെങ്കിൽ ബ്ലോക്കൊക്കെ കുറവാണ്, അതുപോലെ നല്ല റോഡാണ്. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ പഴയങ്ങാടി വരുന്നത് വഴിയുണ്ട്. അപ്പം നിങ്ങൾ വരുന്ന സമയത്ത് അതിലൂടെ വരിക. അപ്പോൾ കണ്ണൂരിൽ നിന്ന് പറവൂർ കാരക്കുണ്ട് വാട്ടർഫാളിലേക്കുള്ള ദൂരം ഏകദേശം 1 മണിക്കൂർ യാത്രയുണ്ട്. അപ്പോൾ ഏകദേശം 32 കിലോമീറ്റർ ഇവിടത്തേക്ക് ദൂരം വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക്, അതായത് മാപ്പ് റൂട്ട് ഇതിൽ കറക്റ്റ് ഇട്ടിട്ടുണ്ട്. നിങ്ങളൊന്ന് വാച്ച് ചെയ്തിട്ട് കറക്റ്റ് ഫോളോ ചെയ്തിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്താൻ പറ്റും. നമ്മൾ മുമ്പ് വന്ന സമയത്തൊക്കെ ഇവിടെ വളരെ മോശം റോഡായിരുന്നു. ഇപ്പം നല്ല ടാറിങ്ങൊക്കെ പുരോഗമിച്ച് നല്ല സുഗമമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല ടാറിങ് നടക്കുന്നത് കൊണ്ട് നമ്മളിപ്പോൾ വഴി ഏകദേശം റൂട്ട് തെറ്റിയിട്ടേ ഉള്ളൂ. നമുക്ക് ഒരാളോട് ചോദിച്ചു നോക്കാം. കാരക്കുണ്ട് വെള്ളച്ചാട്ടത്തിലേക്ക് പോകാൻ വേണ്ടി എങ്ങനെ പോകണം? വലത്തോട്ടല്ലേ? അല്ല, അവിടെ റോഡ് പണി നടക്കുന്നുണ്ട്, അവിടെ പോകാൻ പറ്റില്ല. അല്ലേ, ഇതിൽ റോഡ് ഉണ്ടല്ലേ, പോകാൻ പറ്റും. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ സ്ഥലം എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വാഹനം ഒന്ന് സൈഡാക്കട്ടെ, ബാക്കിയുള്ള കാര്യങ്ങൾ അതിന് ശേഷം പറയാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ലൊക്കേഷനിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ വണ്ടി നമ്മളൊരു സൈഡിൽ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ചായക്കട നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതിപ്പോൾ ഓപ്പണായിട്ട് കാണുന്നില്ല. മുമ്പ് നമ്മൾ വന്ന സമയത്ത് അവിടെയൊക്കെ ഉണ്ടായിരുന്നു, ചായക്കട ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ താഴേക്ക് കീയാണ്. നല്ല ഇറക്കമുണ്ട് താഴേക്ക്. അപ്പോൾ നമ്മൾ കാറ് പാർക്ക് ചെയ്തത് മുതൽ നമ്മുടെ വാട്ടർഫോളിലേക്ക് ഏകദേശം എത്ര ഉണ്ടാവും? ഒരു 100-200 മീറ്റർ ഉണ്ടാവും. 100 മീറ്ററിൻ്റെ മുകളിലുണ്ടാവും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇറക്കം നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നിങ്ങളുടെ ഇറക്കം, വാട്ടർഫോളിലേക്കുള്ള ഇറക്കമാണിത്. അപ്പോൾ ഏകദേശം വെയിലൊക്കെ താണിട്ടുണ്ട്. പൊതുവേ ഇതിൻ്റെ ഉള്ളിൽ വെയിലില്ല, കാരണം ശരിയായിട്ടുള്ളൊരു വൈൽഡ് ഏരിയയാണ്. ഇവിടെ ഉള്ള കാര്യങ്ങൾ ഇൻസ്ട്രക്ഷനൊക്കെയാണ്. അങ്ങനെ നമ്മൾ വാട്ടർഫോൾ എത്തി. വളരെ മനോഹരമായിട്ട് കാടിനുള്ളിൽ നിന്നും ഒലിച്ചിറങ്ങുന്ന വാട്ടർഫോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും.
ഇവിടെ നമ്മൾ മുമ്പ് വന്ന സമയത്ത് താഴെ കാണുന്ന വെള്ളത്തിൻ്റെ തോത് വളരെ കൂടുതലായിരുന്നു. അതുപോലെ തന്നെ നമ്മളെ വാട്ടർഫോളിൻ്റെ ഫ്ലോ വളരെ അധികമായിരുന്നു. ഇപ്പം എന്താണെന്ന് അറിയില്ല, മഴയൊക്കെ കുറഞ്ഞതുകൊണ്ടായിരിക്കാം. ശ്രദ്ധിക്കണേ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിവിടെ നിന്ന് കുളിച്ചിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ കണ്ണൂരുള്ളവർക്ക് കൂടുതലും നല്ല രീതിയിൽ പെട്ടെന്ന് എത്താൻ പറ്റുന്ന സ്ഥലമാണിത്. അപ്പോൾ നിങ്ങൾ എന്തായിട്ടും ഇവിടെ വന്നിട്ട് ഇതിനുള്ള നിങ്ങളുടെ അഭിപ്രായം പറയണം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ വാട്ടർഫോളൊക്കെ കണ്ട് കുളിച്ച് വളരെ സുന്ദരമായിട്ട് നമ്മൾ കാറിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ സമയം രാത്രി ഏകദേശം ഒരു 7 മണി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ ലേറ്റായി. അപ്പോൾ നമ്മൾ തിരിച്ചു പോകാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ നിങ്ങൾ തീർച്ചയായും നമ്മുടെ ഈ കാരക്കുണ്ട് എന്ന് പറയുന്ന സ്ഥലത്ത് നിങ്ങൾ വരിക. കാരണം നമ്മൾ കണ്ണൂരിൽ ഏറ്റവും അടുത്തുള്ള ഒരു വാട്ടർഫ്ലോ ആണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും വന്ന് നിങ്ങൾ ഈ നാട്ടിലുള്ള പ്രകൃതിയും അതുപോലെ വാട്ടർഫോളൊക്കെ ആസ്വദിക്കുക. നല്ലൊരു വീഡിയോ വീണ്ടും വരാമെന്ന പ്രതീക്ഷയോടെ തൽക്കാലം നിർത്തുന്നു. ഇറ്റ്സ് മീ ഷമീർ അഹമ്മദ് ഷംഷാദ് സൈനിങ് ഔട്ട്.